ഹായ് സുഹൃത്തുക്കളെ, കാക്കിപ്പട എന്ന് പറയുന്ന സിനിമ നിങ്ങളെല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. ഞാനും കണ്ടു. എൻ്റെ അഭിപ്രായം, ഈ സിനിമ വലിയ ബഡ്ജറ്റൊന്നും ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു കുറച്ച് കോമഡി താരങ്ങളിലൊക്കെ ഉള്ള കുറേ ആൾക്കാരെ പിടിച്ചിട്ട് പോലീസ് വേഷം കെട്ടി ഒരു വീട്ടിലെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുത്തിയേക്കുവാണ്. അപ്പം ആ വീട്ടിൽ ഒരു കൊച്ചിനെ പീഡിപ്പിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് പുള്ളിയുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഇരിക്കുന്ന കുറച്ച് പോലീസുകാർ, പിന്നെ ആ പീഡിപ്പിച്ച കൊച്ചിനൊരു ആങ്ങളയുണ്ട്. ആ പീഡിപ്പിച്ചവനെ തട്ടാൻ നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് ഒരു സിനിമയുടെ സിറ്റുവേഷൻ. ഇതിങ്ങനെ സ്ക്രീൻ പ്ലേ ചെയ്ത് സുജിത് ശങ്കർ ഉണ്ട് കേട്ടോ. ഈ സിനിമയ്ക്കകത്ത് കിട്ടിലും റോളാണ്. പുള്ളിയുടെ ആക്ടിങ് എനിക്ക് എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയെ പറ്റി ഞാൻ കഴിഞ്ഞൊരു പടത്തിൻ്റെ റിവ്യൂവിന് ഞാൻ പറഞ്ഞായിരുന്നു പുള്ളിയെ പറ്റിയുള്ള അഭിപ്രായം. അടിപൊളി നടനാണ്. ഈ സിനിമയ്ക്കകത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പാനി രവി മൊത്തത്തിലൊരു മാറ്റമുണ്ട്. പിന്നെ ഈ സിനിമയുടെ ക്ലൈമാക്സ് ഒരു വ്യത്യസ്തമായ ക്ലൈമാക്സ് ആണ്. റിയലായിട്ട് നടക്കുമോ നടക്കില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് യാതൊരു മറുപടി ഇല്ലാത്തൊരു ക്ലൈമാക്സ് ആണ്. അത് നിങ്ങൾ ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അങ്ങനെയൊക്കെ നടക്കൂ, എനിക്കറിയാൻ വയ്യ. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അതിനുള്ള ധൈര്യം ഇന്നത്തെ കാലത്ത് നമ്മുടെ കേരളത്തിലെ പോലീസുകാർക്ക് ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയാൻ വയ്യ. ചിലപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യണമെന്ന് കാണിക്കാനായിരിക്കും ചിലപ്പോൾ ഡയറക്ടർ ശ്രമിച്ചതെന്നോ എനിക്കറിയത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, കണ്ടിരിക്കാന്നുള്ളൊരു പടമായിരുന്നേ ഉള്ളൂ. അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നും എനിക്കിത് തോന്നിയിട്ടില്ല.